ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു മദർ ഡോട്ടർ ഡ്യൂ ആണ്. നിങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരിയായ പൊന്നമ്മ ബാബു ആൻഡ് പിങ്കി, നമസ്കാരം. മോർ ദാൻ 300 ഫിലിംസ്, മോർ ദാൻ അല്ലെ, ടിവി സീരിയൽസ്, സ്റ്റേജ് ഷോസ് അല്ലെ, ഇപ്പോഴും തിളങ്ങി സുന്ദരിയായിട്ട് ഞങ്ങളുടെ സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് എപ്പോഴും. എന്താണ് വിച്ച് ഡു യു എൻജോയ് ദ മോസ്റ്റ്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഏതാണ്? എനിക്ക് സിനിമ തന്നെ, സിനിമ എന്നതെല്ലാം എനിക്കുണ്ടായേ. ഞാൻ ഫസ്റ്റ് സിനിമയെന്ന തുടക്കം വെച്ചത്. പക്ഷെ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ സീരിയലിൽ നിന്നാണോ സിനിമയിൽ വന്നേന്ന്. അല്ല കേട്ടോ, എം ഡി ഹരിഹരൻ്റെ എന്ന് സ്വന്തം ജാനിയെക്കുട്ടിയും അതോടൊപ്പം തന്നെ സി ബിമലേൻ്റെ നീ വരുവോളും, ലോഹിതദാസിൻ്റെ കാരുണ്യം, യോശി സാറിൻ്റെ വാഴുന്നവർ, അങ്ങനെ കുറേ നല്ല മൂവീസ്, നല്ല അമ്മയായിട്ടാണ്. അന്ന് അമ്മയാണ് നീ കാണുന്ന ഒരു എന്താ പറയുക, ആൾക്കാർ ഇന്ന് ശരി ഇളകി കിടക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ കഴിഞ്ഞ് അങ്ങനെ ഇത്ര ക്യാരക്ടറിൽ ചെയ്യുന്നേ. അന്ന് ഞാൻ വരുന്ന സമയത്ത് ഇളകി എന്ന് പറയുന്ന ഒരു കാരണമുണ്ട്. ഞാനൊരു സൂപ്പർ ഒരു മാർക്കറ്റിൽ സാധനം വാങ്ങാൻ വേണ്ടി കയറിയപ്പം ഒരു ലേഡി ഓടി വന്നു, പൊന്നമ്മ ചേച്ചി നിങ്ങളെ എനിക്ക് എന്തെങ്കിലും ദിവസം കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞു അവരെ എന്നെ നാട്ടിൽ അങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചാൽ ഞാൻ പറഞ്ഞു താങ്ക് യു താങ്ക് യു. ഇതെന്താ നീ സ്ക്രീനിലേ ഉള്ളോ? ഞാൻ പറഞ്ഞു അത് നമ്മുടെ സ്ക്രീനിലല്ലേ, നമ്മുടെ നമ്മുടെ ക്യാരക്ടേഴ്സ് അല്ലേ അതൊക്കെ. ജീവിതത്തിൽ ഞാൻ വളരെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്, അതാന്ന് പറഞ്ഞത്. അവർ ആ വെറുതെ അല്ല, സ്ക്രീനിൽ നല്ലതായിട്ട് കേട്ടോ, ഞാനിപ്പോൾ പരിചയപ്പെട്ടപ്പോൾ ചേച്ചി വളരെ ശാന്തമായിട്ടൊന്ന് സംസാരിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ അതല്ലേ, സിനിമ വേറെ ജീവിതം വേറെ, നമ്മൾ രണ്ടിൻ്റെ കണ്ടായിട്ടാണ് നമ്മൾ നിൽക്കുന്നേ. പിങ്കി, യു ഹാവ് കംപ്ലീറ്റഡ് യുവർ ബിഎസ്സി നഴ്സിംഗ്, ഇപ്പോഴാണ് സിനിമയിൽ വരുന്നത്, എന്തുകൊണ്ട് ഇത്രയും വൈകി? സ്റ്റഡീസിന് ഇമ്പോർട്ടൻസ് കൊടുത്തതുകൊണ്ടാണ്. നമ്മളെല്ലാവരും മൾട്ടി ടാസ്കേഴ്സായി, ഇപ്പോൾ എല്ലാം ഒരിടത്ത് തന്നെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ജസ്റ്റ് സ്റ്റഡീസ് കംപ്ലീറ്റ് ആയതും മിസ്റ്റർ പവനായി വന്നു, അങ്ങനെ അതുകൊണ്ടാണ് വൈകിയത്. ഓക്കെ, സോ ലെറ്റ്സ് ടോക്ക് അബൌട്ട് യുവർ ഫിലിംസ് അല്ലേ. ആദ്യം ചെയ്തത് മിസ്റ്റർ പവനായി. ഓക്കെ, ആൻഡ് ദെൻ പിന്നീട് ചെയ്തത്? രണ്ടാമത് ചെയ്ത് ഇപ്പം റിലീസായിരിക്കുന്ന ചിത്രം നക്ഷത്രങ്ങളാണ്. അതൊരു ഹീറോയിൻ ഓറിയൻറ്റഡ് പ്രൊജക്റ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ കാണുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് ടിപ്പിക്കൽ വില്ലേജ് ഗേളാണ് അതിൽ. അപ്പോൾ മാത്രമല്ല എന്നെക്കാളും മെച്ചേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. ഐ തിങ്ക് 29-year-old ഒരു വിമൻ്റെ ക്യാരക്ടറായിരുന്നു. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഏജിൽ അത് ചെയ്യുക, എസ്പെഷ്യലി ഒരു ന്യൂ കമർ എന്ന നിലയിൽ അതൊരു ചാലഞ്ചിങ് ആയിരുന്നു. ശരിക്കും ഞങ്ങൾ അതിനെ പറ്റി ഓർത്തില്ല, അമ്മയാണ് മോളാന്നുള്ള കാര്യം ഓർത്തില്ല അല്ലേ, മീ ഓർത്തിട്ടില്ല. നമ്മൾ ചെയ്തപ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര സെൻതി ആയിട്ടുള്ള സീൻസാണ് ഞങ്ങൾ തമ്മിലുള്ള. അപ്പം നമ്മൾ തമാശയായിരുന്നു ഒരു പക്ഷെ ആലോചിച്ചാനേ മമ്മി ഏതെങ്കിലും, പക്ഷെ ഭയങ്കര സെന്റിമെന്റൽ ആയിട്ട് വർക്ക്ഔട്ട് ചെയ്യുന്ന സീൻസാണ്. അപ്പം ഞങ്ങൾ അതിൽ കോൺഷ്യസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ മമ്മി അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ തടസ്സങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നു, എല്ലാം ഡയറക്ടർക്ക് വീട്ടു കൊടുത്തു. പിന്നെ ആംഗിളൊക്കെ ഉണ്ടെങ്കിൽ ക്യാമറയുടെ അതുണ്ടെങ്കിൽ ഒന്ന് നോക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു തന്നായിരുന്നു. നല്ല കുക്കാണല്ലേ, അങ്ങനെ ഫുൾ തരില്ല ചേട്ടനാ. നേരത്തെ എനിക്കൊന്നും അറിയാൻ പറ്റില്ല, ഞാൻ വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചുകൊണ്ട് കുക്കിങ്ങിനെ പറ്റി വലിയ പിടുത്തം ഒന്നും ഇല്ലായിരുന്നു. പാചകം ചെയ്യുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണ്? മീൻകറി. മീൻകറി, ഓക്കേ, അതാണ് സ്പെഷ്യൽ. സ്പെഷ്യൽ എല്ലാം എല്ലാം വെക്കും, എന്ത് വെച്ചാലും രുചിയാണ്, അതല്ലേ ഞങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. പപ്പയും നല്ലൊരു കുക്കാ, പപ്പ ചൈനീസ് ഐറ്റംസ് ഒക്കെ പപ്പ പ്രിപ്പയർ ചെയ്യാം. ഞങ്ങൾ ആക്ച്വലി ഹോട്ടലിൽ പോവാ വളരെ റെയറാ, കാരണം എന്തുണ്ടെങ്കിലും ഇവരോട് പറഞ്ഞാൽ മതി, നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. അപ്പൊ മൂത്ത മോള അസലായിട്ട് കുക്ക് ചെയ്യും, പിങ്കി കുക്ക് ചെയ്യും നന്നായിട്ട്. ചെമ്മീൻ വെക്കാൻ പറ്റുന്ന ഒരു നല്ല പെട്ടെന്ന് വെക്കാൻ ചെമ്മീനാണെങ്കിൽ ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കി, കുറച്ച് ചെറു കാൽക്കിലോ ചെമ്മീനാണ്, കാൽക്കിലോ ചെമ്മീൻ കഴുകി നല്ല വൃത്തിയാക്കി കഴുകി വാരി വെക്കുക. ആ കൂടെ കുറച്ച് ഉള്ളി, നല്ല ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾ മൊത്തം ഇട്ടങ്ങോട്ട് ചെമ്മീനിട്ടങ്ങ് ഇങ്ങോട്ട് ഇളക്കുക. ഇളക്കിട്ട് പിന്നെ ലേശം പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പുളി ഇഷ്ടപ്പെടുന്നവരാണ്, പുളി ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഇങ്ങനെ വെച്ചാൽ അടുപ്പിൽ വെച്ച് വേവിക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ചാൽ ചെമ്മീൻ ചെമ്മീൻ ചാറ് വേണ്ട ഗ്രേവി വേണ്ടവർക്ക് വേണമെങ്കിൽ ഗ്രേവി ആവാം, ഞാൻ ചാറില്ലാതുള്ള കറിയാണ് പറയണേ. നന്നായിട്ട് വെച്ച് പറ്റിച്ചെടുക്കുക, പെട്ടെന്ന് വെന്ത് കിട്ടി എടുത്ത് വെച്ചു, വേറെ ചിരിച്ചിട്ട് വെച്ചു. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു, കറിവേപ്പില കുറച്ചും കൂടി ഇട്ടു. ഞാൻ കറിവേപ്പില ആളാണ് അതുകൊണ്ട് കൊറ്റാ കറിവേപ്പിലകൾ വന്നേ, അതിട്ടു. എന്നിട്ട് ആ കൂടെ നമ്മൾ മുളക് പൊടി, കാക്കിലെ ചെമ്മീനാണ് ഒന്നര എരിവ് ഇഷ്ടാനുസരണം. ഇപ്പോൾ എനിക്ക് ചെരുവ് കൂടുതൽ ഉടനെ ഞാൻ 2 സ്പൂൺ ഇടും. ഇനി ഞാൻ പ്രഷർക്ക് വേണ്ടിയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി കോമൺ ആണ് 1.5 സ്പൂൺ മുളക് പൊടി ഇടും. എന്നിട്ട് പെട്ടെന്ന് ഇളക്കിയിട്ട് ചെമ്മീൻ തട്ടി അങ്ങോട്ട് ഇടും. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി വെച്ച് കോരി അങ്ങ് എടുക്കുക, അങ്ങോട്ട് കരിക്കുക. ഗ്രേവി വേണ്ട, ചപ്പാത്തിയോ, ഏറ്റവും നല്ല ചൂട് ചോറ്, വേറെ കറി ഒന്നും വേണ്ട. നമ്മൾ കഴിക്കിരുന്നിട്ട് വേണമെങ്കിൽ ആ കൂട്ടി 2 തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്യാം.
ഇടയ്ക്കൊന്ന് ചെമ്മീൻ കടിക്കുന്ന കൂട്ടി ഒരു തേങ്ങയുടെ ഒരു കടിയും കൂടി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു രണ്ടും തേങ്ങ കൊത്തിയിട്ട് ഈ പറയുന്ന പോലെ വെച്ചാൽ നിങ്ങളൊക്കെ ചോറ് തിന്നും. മാമിന്റെ ഒരു സിനിമയില് ബീഫ് ഫ്രൈന്റെ ഒരു ഡയലോഗ് ആയിരുന്നു. ബീഫ് ഫ്രൈ നമ്മുടെ താപ്പാനയ്ക്കകത്ത് ഞാൻ അത് എന്റെ ഡയലോഗ് അല്ല, എന്റെ ഭർത്താവിന്റെ ഡയലോഗ്. അപ്പൊ എന്റെ സംസച്ചായ എന്റെ അന്നമ്മയുടെ ബീഫ് ഫ്രൈ ആ സമയത്ത് വിള ഇറങ്ങിയ സമയത്ത് പ്രേക്ഷകരെ കാണുമ്പോ പനം ചേച്ചി അതങ്ങനെ. ഇപ്പൊ എന്റെ പടത്തില് ഞാൻ അഭിനയിക്കുന്ന പറയുകയാണെങ്കിൽ അവര് അത് തന്നെ പറയുന്ന ആൾക്കാരുണ്ട്. എന്റെ ഡയലോഗ്സ് എല്ലാവരും എടുത്ത് പറയുന്ന ആൾക്കാര് റോമൻസിന് ഇതാ റോമൻസിനകത്ത് ഇതാ പോയി ഇതാ വന്നു എന്ന് പറയുമ്പോഴും ആൾക്കാർ പറയും ചേച്ചേ ഇതാ വന്നു ഇതാ പോയി, പിന്നെ കാപ്പിയാണോ വേണ്ടേ ചായയാണോ വേണ്ടേ പച്ചവെള്ളം പച്ചവെള്ളം ചോദിക്കും ആൾക്കാർ. നമ്മളെ കാണുമ്പോ ആ അവർക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവര് കാണുമ്പോ നമ്മളെ ഇങ്ങനെയുള്ളൊക്കെ ചോദിക്കുന്നേ. അപ്പൊ ഇതുപോലെ ട്രെൻഡ് ആയിട്ടുള്ളത് അച്ഛൻ എന്നോട് ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അതെ, അച്ഛനല്ലേ വന്ന് കൂട്ടത്തിൽ കിടന്നിട്ട് പോകുന്ന ദിലീപിന്റെ ക്യാരക്ടറാണല്ലോ. ഈ അമ്മച്ചി വിചാരിച്ചിരിക്കുന്ന പള്ളിയിൽ അച്ഛൻ അമ്മച്ചി നോക്കുമ്പോ അച്ഛൻ ലോഹം ഇട്ട് ഓടി പോകുന്നു. അപ്പോഴാ വിചാരിക്കുന്നു വന്നിച്ചുടാ അച്ഛൻ എന്റെ റൂമിൽ വന്നരാ, നിങ്ങൾ കഥ തുറക്കാതെ എങ്ങനെയാണ് അച്ഛനെ ഇവിടെ വരുന്നേ, നീ പൊക്കോണ ഇവിടെ നിന്ന് വേണ്ടാത്ത നീ എന്നെ സംശയിക്കരുത്. അച്ഛൻ ഞാൻ ഇല്ലാത്ത പോകുന്ന കട്ടടി കയറി ഇതായിരിക്കും. എന്തായാലും ഒരു കാര്യം നാട്ടുകാരടുത്ത് പറയാൻ നിൽക്കണ്ട, കഥ കിടക്കാൻ നോക്കുന്നപ്പോൾ എന്നെ വഴക്കം പറഞ്ഞ് പുള്ളി അങ്ങ് പോകുമ്പോൾ ഞാൻ ഇടുന്നുണ്ട്. അല്ല അപ്പൊ അച്ഛന് ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ഏറ്റവും രസം മരിക്കൊണ്ട് പോകും. ഞാനത് ഞങ്ങൾ ഞാൻ ആ അച്ഛനെ കണ്ട് അച്ഛനെ അച്ഛനെ അച്ഛനാണ് ആളെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങ് വെച്ചിരിക്കുകയല്ലോ. അപ്പൊ അച്ഛനെ കാണുമ്പോൾ എൻ്റെ ഒരു വരവുണ്ടല്ലോ ആ സഞ്ചിയൊക്കെ തൂക്കിയ പാലത്തെ കൂടെ വരുമ്പോൾ അമ്പിളിച്ചാരൻ ഓപ്പോസിറ്റ് വരുവല്ലോ. അമ്പിളിച്ചാരൻ ജോസഫച്ചൻ എന്നാ ഞാൻ കയറി അച്ഛനെ ജോസഫ് ഏട്ടാ നിങ്ങൾക്ക് എന്തിന്റെ സുഖം ദിലീപ് മറ്റേ മായാമോഹിനിയില് എക്സാമിനേഷൻ ചെയ്യാൻ പോകുമ്പോ ഞാൻ അങ്ങനത്തെ പെൺകുട്ടി അല്ല എന്ന് പറയും, നിനക്കെന്താ കൊമ്പുണ്ടോ? അതൊക്കെ ഭയങ്കരമായിട്ട് ഓരോ സംഭവങ്ങളെ അത് നമുക്ക് അപ്പൊ ചെയ്യാൻ പറയില്ല. പ്രേക്ഷകരുടെ പഞ്ചെന്ന് പറയുന്ന തിയേറ്ററിൽ ചെയ്യാൻ തിയേറ്ററിൽ നമ്മുടെ പടം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെളിയിൽ ഇറങ്ങുമ്പോഴും നമ്മൾ യാത്രകൾ ചെയ്യുമ്പോഴായിരിക്കും നമ്മളിപ്പോ ആ സീ സിനിമ കഴിഞ്ഞ് നമ്മളങ്ങ് മറന്നു. പക്ഷെ പ്രേക്ഷകരിങ്ങനെ ഓരോന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ കണ്ട് ഇങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുക. അപ്പൊ അവരിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് അങ്ങനെ കേൾക്കുമ്പോൾ. സത്യം പറയാൻ ചില സമയം എനിക്ക് സങ്കടമൊക്കെ വരും. ഞാൻ ഈ പുണ്യനഗരപത്തിനകത്ത് അഭിനയിക്കാൻ പോയ സമയത്ത് ഒരു അമ്മ അമ്മച്ചി ഓടി വന്നിട്ട് എന്റെ കവളില്ലേ രണ്ട് കവള് എനിക്ക് കവളുള്ള ആളെ കൂടിയാണല്ലോ ഞങ്ങൾക്ക് എന്നോ ഇഷ്ടം വന്നറിയാം ഞാൻ കവള് ഇങ്ങനെ കൊണ്ടു കാരണം ഞാൻ എൻ്റെ ഞാൻ ഇവരുടെ കൈ ഇങ്ങനെ പിടിച്ച് ഞങ്ങൾക്ക് എന്നെ ഇഷ്ടം വന്ന വിടുന്നില്ല അള്ളി പിടിച്ച് അവസാനം എനിക്ക് രണ്ടു ദിവസം എൻ്റെ ഉള്ളിൽ കവളിൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണമെന്ന് വിചാരിച്ച് പറയുന്നല്ല സന്തോഷം കൊണ്ട് പറയുക. എന്നെ ഇവിടെ ഇത്തിരി ഉള്ളി പൊട്ടിയായിരുന്നു അവരിങ്ങനെ പിടിച്ച് കുറേ പിടിച്ചപ്പോഴേ എനിക്ക് കുറച്ച് ദിവസം നല്ല വേദനയായിരുന്നു. പക്ഷെ ആ നൊമ്പരം ഞാനത് സ്നേഹമായിട്ട് കണ്ടു.